അടുത്തിടെയായി പുറത്തിറങ്ങിയ മഹേഷ് നാരായണൻ ചിത്രം മാലിക് ഏറെ ശ്രദ്ധ നേടുമ്പോൾ ഇതിനു പിന്നാലെ ചില രാഷ്ട്രീയ ചർച്ചകളും ഉയർന്നിരുന്നു. കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം എന്ന് പറയുന്നുണ്ടെങ്കിലും 2009 May 17 ഭീമാപ്പള്ളിയിൽ നടന്ന വെടിവെപ്പുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ചിത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്നാണ് ചർച്ചകൾ ഉയരുന്നത്. ഒരുപക്ഷെ അതിന്റെ നേർക്കാഴ്ച ആയിട്ടല്ല സിനിമയിൽ കാണിച്ചിരിക്കുന്നതെങ്കിൽ കൂടി ഭീമാപ്പള്ളി വെടിവെപ്പുമായി സാമ്യപ്പെടുത്തി പ്രേക്ഷകർ ചിത്രത്തെ വിലയിരുത്തുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ തീരപ്രദേശമാണ് ഭീമാപ്പള്ളി. അറേബ്യയിൽ നിന്നും വന്ന ഷഹീദ് മാഹിനിൽ നിന്നും അദ്ദേഹത്തിന്റെ മാതാവായ ഭീമ ബീബിയിൽ നിന്നുമാണ് ഭീമാപ്പള്ളിയുടെ ചരിത്രം തുടങ്ങുന്നത്. വർഷങ്ങൾക്കു ശേഷം നേർച്ചയും ആഘോഷവും ഒക്കെയുള്ള ഇടമായും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഇൻഫോർമൽ മാർക്കറ്റായും ഭീമാപ്പള്ളി മാറി. ഒരുപക്ഷെ ഐക്യ കേരളം കണ്ട രണ്ടാമത്തെ ഏറ്റവും വലിയ വെടിവെപ്പായിരുന്നു ഭീമാപ്പള്ളിയിൽ നടന്നത്. വിമോചന സമരകാലത്തെ അങ്കമാലി വെടിവെപ്പും കൂത്തുപറമ്പ് വെടിവെപ്പുമെല്ലാം എല്ലാ കാലത്തും ചർച്ചയായ കേരളത്തിൽ എന്തുകൊണ്ടാണ് കേരളം കണ്ട ഏറ്റവും വലിയ ഭരണകൂട ഹിംസയായ ഭീമാപ്പള്ളി വെടിവെപ്പ് അധികമാരുടെയും ഓർമ്മയിലില്ലാത്തത്? അതേക്കുറിച്ച് ചോദിക്കാൻ പോലും തയ്യാറാകാത്ത രീതിയിൽ സാമൂഹിക മനസ്സാക്ഷി മരവെച്ചു പോയിരിക്കുന്നു. വെടിവെപ്പിനെ കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് പുറം ലോകം കണ്ടില്ല എന്നതുൾപ്പെടെ സർക്കാരും പൊതുസമൂഹവും മറന്ന ഒരു സംഭവമായി മാറുകയാണ് ഭീമാപ്പള്ളി വെടിവെപ്പ്. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയും കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയുമായിരുന്ന കാലത്താണ് സെക്രട്ടേറിയറ്റിന് ഏതാനും കിലോമീറ്ററുകൾ അകലെയുള്ള ഭീമാപ്പള്ളിയിൽ വെടിവെപ്പ് നടന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ചെറിയ ചില പ്രശ്നങ്ങൾ ഒഴിച്ചാൽ മറ്റു വർഗീയ പ്രശ്നങ്ങളൊന്നും ഭീമാപ്പള്ളിയിൽ ഇല്ലായിരുന്നു. വെടിവെപ്പിന് മുമ്പ് പാലിക്കേണ്ട സാമാന്യ നിയമങ്ങൾ പോലും പോലീസ് പാലിച്ചില്ല എന്നും ഇരകൾ പറയുന്നു. ബഹളം കേട്ട് ഓടിയെത്തിയവർക്കും ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നവർക്കുമാണ് പരിക്കേറ്റത്. മരിച്ചവരെല്ലാം ഒരു സമുദായത്തിലുള്ളവർ. ചെറിയ തുറ പള്ളിയെ കേന്ദ്രീകരിച്ച ക്രിസ്ത്യാനികളും ഭീമാപ്പള്ളിയെ കേന്ദ്രീകരിച്ച മുസ്ലിങ്ങളുമായുള്ള സംഘർഷമാണ് വെടിവെപ്പിന് കാരണമായത് എന്ന് പ്രചരിക്കപ്പെട്ടിരുന്നുവെങ്കിലും യാഥാർത്ഥ്യം അതല്ല എന്നാണ് ഇരകൾ പറയുന്നത്. May 16 കൊമ്പ് ഷിബു എന്ന ഗുണ്ട ഭീമാപ്പള്ളി ചെറിയ തുറ ഭാഗത്ത് സൃഷ്ടിച്ച അതിക്രമങ്ങളുടെ തുടർച്ചയായ സംഘർഷാവസ്ഥ വെടിവെപ്പിലേക്ക് എത്തിച്ചേർന്നു എന്നാണ് പോലീസ് പറയുന്നത്. സംഭവ സ്ഥലത്ത് 5 ആശുപത്രിയിൽ വെച്ച് ഒരാളുമാണ് അന്നേ ദിവസം മരിച്ചത്. 16 മരിച്ചവരിൽ ഉൾപ്പെടുന്നു. പിന്നീടുള്ള വർഷങ്ങളിൽ വെടിവെപ്പിൽ പരിക്കേറ്റ 3 മരണത്തിന് കീഴടങ്ങി. വെടിയുണ്ടകൾ കഴിയുന്നതുവരെ 30 റൗണ്ടാണ് പോലീസ് വെടിവെച്ചത്. ആരായിരുന്നു ഭീമാപ്പള്ളി വെടിവെപ്പിന് പിറകിലെ ഗൂഢാലോചന നടത്തിയതെന്ന് ഇന്നും വ്യക്തമല്ല. അക്കാലത്ത് ജേക്കബ് പുന്നൂസ് ആയിരുന്നു പോലീസ് മേധാവി. വെടിവെപ്പിനെ കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ 2014 January റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും ഇതുവരെയും അത് പുറം ലോകം കണ്ടില്ല. വീണ്ടും സർക്കാരുകൾ മാറി മാറി വന്നു എങ്കിലും റിപ്പോർട്ട് വെളിച്ചം കണ്ടില്ല എന്നതാണ് വാസ്തവം. മുഖ്യധാര മാധ്യമങ്ങളെല്ലാം തന്നെ അതിനെ അവഗണിച്ചു. 12 പിന്നിട്ടിട്ടും ഇരകൾക്ക് നീതി കിട്ടിയില്ല എന്നത് വാസ്തവമാണ്. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ലഭിച്ച 10 lakh പിന്നീടുള്ള വർഷങ്ങളിൽ മരിച്ചവർക്ക് ലഭിച്ചില്ല. വെടിവെപ്പിൽ പരിക്കേറ്റ പലരും ഇപ്പോഴും ചികിത്സയിൽ കഴിയുകയാണ്. ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടുക, പിന്നീടുള്ള വർഷങ്ങളിൽ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുക എന്നീ ആവശ്യങ്ങൾ ഇപ്പോഴും ഉത്തരം കിട്ടാതെ തന്നെ നിലനിൽക്കുന്നു. 12 ശേഷവും നീതി ലഭിക്കുകയോ പൊതുസമൂഹം വേണ്ട വിധം ചർച്ച ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്നതാണ് ഭീമാപ്പള്ളി വെടിവെപ്പിന്റെ ബാക്കി പത്രം.